ഹായ് ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സൺഡേയിലൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ എണീറ്റപ്പം ഞാൻ കരുതി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ പോയി മുഖമൊക്കെ കഴുകി വന്ന് നേരെ എൻ്റെ മുടി ഒന്ന് കെട്ടി വയ്ക്കാമെന്ന് കരുതി. ഇന്നലെ രാത്രി കെട്ടിയെന്ന് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ അതൊക്കെ ഒന്ന് കെട്ടി വെച്ച് മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ച് പിന്നെ ഞാൻ എൻ്റെ മുഖത്ത് എൻ്റെ സൺസ്ക്രീൻ ഇടണമായിരുന്നു. അപ്പം അതിടാൻ വേണ്ടിയിട്ട് കയറി വന്നതാണ്. അപ്പോൾ അതൊക്കെ ഇടാമെന്ന് കരുതി എന്നാൽ മുടിയൊക്കെ കെട്ടി വെച്ച് വെക്കുക. അപ്പോൾ സൺസ്ക്രീനും ലോഷനും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇട്ടത് ലോഷൻ എന്താണ്, മോയ്സ്ചറൈസർ, നെക്റ്റർ എന്താണ്, ബയോട്ടിക്കിൻ്റെ, പിന്നെ ലാക്മിയുടെ സൺസ്ക്രീൻ ഇട്ട്, സൺസ്ക്രീൻ ഇട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങുമെന്ന് കരുതി ഇട്ടതാണ്. അങ്ങനെ ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. കുറേ ഒന്നും ഇട്ടില്ല, കാരണം ഞാൻ അകത്തിരിക്കുമ്പോൾ തോനെയൊന്നും ഇടാറില്ല. അങ്ങനെ ആവശ്യത്തിന് സൺസ്ക്രീനൊക്കെ ഇട്ട് പിന്നെ സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് അടുക്കളയിൽ വന്ന് ദോശ ചുട്ട് വയ്ക്കാമെന്ന് പറഞ്ഞ് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ചുട്ടോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പുറത്തെന്തോ ജോലി ചെയ്യാൻ പോയി, ഞാനങ്ങനെ ദോശ ഇടാൻ വന്നു. അപ്പോൾ അതിനടുത്ത് ഒരു പാൻ, ഒരു പാത്രം ഇടുന്നത് പിന്നെ കണ്ട. അങ്ങനെ ഞാൻ അതിനെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ദോശ ഇടാൻ തുടങ്ങി. അങ്ങനെ ദോശയൊക്കെ ചുട്ട്, എനിക്ക് ദോശ വേണ്ടായിരുന്നു, അമ്മയ്ക്കും എബിക്കും ദോശ ഇട്ട് വെച്ച്, അച്ഛനും ദോശ വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മയുടെ എബിയുടെയും ദോശ മാത്രം ഞാൻ ചുട്ട്, അങ്ങനെ ദോശയൊക്കെ ചുട്ടുകൊണ്ട് നിൽക്കുക. ഇനിയാണ് എൻ്റെ മെയിൻ പണി തുടങ്ങുന്നത്. അമ്മ ഇന്ന് ചിക്കൻ ബിരിയാണി വെച്ച് തരാമെന്ന് പറഞ്ഞ്, അപ്പം ഞാൻ എനിക്ക് അതിൻ്റെ സാധനമൊക്കെ എടുത്ത് തന്നിട്ട് അതൊക്കെ ശരിയാക്കി വെക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആദ്യം തന്നെ ചിക്കൻ കഴുകി, ചിക്കൻ അച്ഛൻ രാവിലെ പോയി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. ചിക്കൻ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത്, ചിക്കൻ കഴുകിയൊക്കെ ഞാൻ വെച്ചതിന് ശേഷമാണ് വന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കാമെന്ന് വെച്ച്, കാരണം എനിക്ക് ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അമ്മയടുത്ത് ഇന്നലെ പറഞ്ഞിരുന്നു ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി എനിക്ക് വേണമെന്ന്. അങ്ങനെ ഞാൻ തന്നെ എൻ്റെ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടികളിലിട്ട് പേസ്റ്റാക്കി, ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്ത്, പേസ്റ്റ് ആക്കിയില്ല, ക്രഷ് ചെയ്തെടുത്ത് അത് പാത്രത്തിലോട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അതും കൂടി ഇടാമെന്ന് കരുതി ഇടിയെല്ലാം തിട്ടിരിച്ചെടുത്തതാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട്, ഇനി മുളക് പൊടി ഇട്ട്, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട്, പിന്നെ ഗരം മസാല, ഉപ്പ്, ഇത്രയും ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കാരണം ബാക്കി മസാലയൊക്കെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ അമ്മ ഇട്ടോളുമല്ലോ എന്ന് കരുതിയിട്ട് അത്രയും മസാല മാത്രമേ ഇട്ടുള്ളൂ. അങ്ങനെ ഗരം മസാലയും ഇട്ട് അങ്ങനെ ഞാൻ എൻ്റെ മസാലയൊക്കെ റെഡിയാക്കി, അതിനകത്തോട്ട് ഉപ്പിട്ട്, ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാമെന്ന് കരുതി മിക്സ് ചെയ്യും. ഇപ്പം ഇത്രയും മതിയായിരുന്നു, കാരണം പിന്നെ ചിക്കൻ കറിക്കകത്ത് മസാല ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഈ മസാല മതിയെന്ന് തോന്നി, അങ്ങനെ ഞാൻ ആവശ്യത്തിന് മസാല ഇട്ട് അങ്ങനെ പാത്രത്തിലേക്ക് മസാലയിലോട്ട് ചിക്കനെ എല്ലാം കൂടി വാരിയിട്ടിട്ട് മിക്സ് ചെയ്യാൻ നേരത്ത് അമ്മ വന്ന്. അപ്പം എനിക്കിപ്പം വഴക്ക് കേൾക്കും, കാരണം ഞാൻ ചെറിയ പാത്രത്തിൽ ഇട്ടെന്ന് പറഞ്ഞ്. എനിക്ക് ആ പാത്രം മതിയായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് ചെറിയ പാത്രം കണ്ടിട്ട് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു ഈ പാത്രം കിട്ടിയുള്ളോ എന്ന് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അമ്മ പിന്നെ അറിയുന്നത് വീഡിയോ റെക്കോർഡ് ആവുന്നുണ്ടെന്ന്. അങ്ങനെ അമ്മ അവിടുന്ന് പോകും. ഇപ്പോൾ ഓടും അമ്മ, കണ്ട ഇപ്പോഴാണ് അമ്മ കണ്ടത് വീഡിയോയുടെ റെക്കോർഡ് ആവുന്നുണ്ടായിരുന്നെന്ന്. അങ്ങനെ അമ്മ മാറിയിരുന്നു, ഞാൻ തന്നെ ഞാൻ അതിനകത്തിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്ത്, വലിയ പാത്രമൊന്നും വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതിനകത്ത് തന്നെ ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച് മസാലയൊക്കെ മിക്സ് ചെയ്തപ്പം ഞാൻ വെച്ച്, അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ കട്ട് ചെയ്തതാന്ന് പറഞ്ഞ്, അങ്ങനെ തക്കാളി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത്, ഇത് ഞാൻ കറിക്ക് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ് റൈസിന് വേണമെന്ന്. അപ്പം ഞാൻ പിന്നെ അടുത്തൊരു തക്കാളി എടുത്ത് റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്ത് വെച്ച് റൈസിന് വേണ്ടിയിട്ട്. അപ്പം എല്ലാം കൂടി കട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
നെക്സ്റ്റ് ഇനി സവാള അരിയാന്ന് കരുതി, അങ്ങനെ സവാള അരിയാനായിട്ട് എടുത്ത് സവാള സ്ലൈസ് ചെയ്ത് ശരിയാക്കി വെച്ച് അങ്ങനെ സ്ലൈസിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് എല്ലാത്തിനും അത് മതി, സ്ലൈസ് ചെയ്ത് വെച്ചാൽ മതി നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ സ്ലൈസ് ചെയ്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കുക. എനിക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, കട്ട് ചെയ്യാൻ. സവാള അത്രയ്ക്ക് ഇഷ്ടമല്ല, കാരണം സവാള എടുത്ത് അപ്പം കരയും, അതുകൊണ്ട് സവാള അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ തന്നെ എല്ലാം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സവാള മാത്രം മാറ്റി വയ്ക്കുന്നത് ശരിയല്ലല്ലോ, നമ്മൾ തന്നെ സവാള നുറുക്കി നുറുക്കി കൊല്ലണം നമ്മളെ കരയിക്കുന്നതിനനുസരിച്ച്. അപ്പം ഞാൻ അതിനെ നുറുക്കി കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് മരിക്കടാ നീ. പിന്നെ നെക്സ്റ്റ് ആയിട്ട് മെയിൻ സാധനം എടുത്ത് മല്ലിയിലയും പുതിനയും എടുത്ത് ഇതരിഞ്ഞ് വെള്ളത്തിലിടണം. ഇത് കഴുകിയിട്ടില്ല, ഇത് കട്ട് ചെയ്ത് വെള്ളത്തിലിടുമ്പോൾ മണ്ണ് അടിയിൽ പോകുമെന്ന് എൻ്റെ ഉണ്ണി പറഞ്ഞു തന്നത് പ്രകാരം ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പം കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇങ്ങനെ കുരുകുര കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ വാരിയിട്ടിട്ട് പിന്നെ ഒരു വട്ടം കഴുകിയിട്ട് പിന്നെ വെള്ളത്തിലങ്ങ് ഇട്ടേക്കും. അപ്പോഴത്തേക്ക് ആ മണ്ണെല്ലാം താഴെ പോയി അടിഞ്ഞ് കിടന്നിട്ട് നമുക്ക് ഒട്ടും മണ്ണില്ലാതെ ഈ സാധനം നമുക്ക് എടുത്ത് കറിക്കകത്തോട്ട് ഇടാൻ പറ്റും. അങ്ങനെ അതിനെയും കട്ട് ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ ഷോയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്, എടുത്ത് മേളിൽ പറത്തിയൊക്കെ ഇടുന്നുണ്ട്. തറയിലെങ്ങാനും പോയാൽ അമ്മയുടെ നിന്ന് എനിക്ക് ഷോയ്ക്കും അല്ലത് കിട്ടും. അങ്ങനെ പിന്നെ അടുത്തത് മല്ലിയില എടുത്ത്, മല്ലിയില എടുത്ത് അതുപോലെ കുനുകുന കുനുകുന അരിഞ്ഞുകൊണ്ടേ ഇരിക്കുക. സ്റ്റൈലാണ് ഞാൻ അരിയുന്നത്, ഭയങ്കര സ്റ്റൈലാണ്. കട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിനകത്തും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത്. ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് ബിരിയാണിക്ക് ഒരു പ്രത്യേക മണം വരും. ഇന്നലെ രാത്രി തൊട്ട് ഞാൻ സ്വപ്നം കണ്ടോട് കിടക്കുമായിരുന്നു. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നാരങ്ങ, നാരങ്ങ റൈസിനകത്ത് ഇടാനുള്ളത്, പിന്നെ വെളുത്തുള്ളി ദാണ്ട്, ഈ പുതിനയിലയും മല്ലിയിലയും കൂടി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ അമ്മയെടുത്ത് നിന്ന് അമ്മേനെ വിളിച്ച് അമ്മ അങ്ങനെ ബിരിയാണിയുടെ ചെമ്പെടുത്ത് ചെമ്പിനകത്തോട്ട് ചെമ്പ് ചരിവം ആ ചെമ്പെടുത്ത് അതിനകത്തോട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ ഞാൻ കട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില ഉണ്ടായിരുന്നു, അങ്ങനെ കറിവേപ്പില ഇട്ട് അപ്പോൾ ഞാൻ അമ്മയെടുത്ത് അമ്മ ഇപ്പുറത്തോട്ട് എടുത്ത് വയ്ക്കുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ അപ്പുറത്തോട്ട് എടുത്ത് വെച്ചെന്ന് അങ്ങനെ പിന്നെ അമ്മ കറിവേപ്പില ഇട്ട് പിന്നെ നാരങ്ങ നാരങ്ങയുടെ നീര് ഒഴിച്ച് നീരെടുത്ത് ഞെക്കിയെടുത്തത് കുരു കളയാനാന്ന് പറഞ്ഞു. അപ്പോൾ കുരുവിനെ എടുത്ത് പിന്നെ ആ നാരങ്ങയുടെ തോടോടുകൂടി തന്നെ ആ റൈസിലിട്ട് അങ്ങനെ അത് അതിനകത്തങ്ങിട്ട് പിന്നെ അടുത്ത് എന്തു എടുത്തേ ആ അടുത്തത് നാരങ്ങ തന്നെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഒരു ഫുൾ നാരങ്ങ, ഒരു ഫുൾ നാരങ്ങ അതിനകത്തോട്ട് പിഴിഞ്ഞിട്ട് പിഴിഞ്ഞിട്ട് കുരു എടുത്ത് കളയുക. പിന്നെ തക്കാളി, ആ ബ്രൗൺ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളിയാണ് അമ്മ ഇടുന്നത്. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ റൗണ്ടിൽ കട്ട് ചെയ്യണമെന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അമ്മ റൗണ്ടിലാണ് കട്ട് ചെയ്തിടുന്നത് എപ്പോഴും. അങ്ങനെ അതിട്ട് പിന്നെ അടുത്ത് എന്താ പൊട്ടിക്കുന്നത്, ആ അടുത്തത് ഗരം മസാല, ഹോൾ മസാലയാണ്. ഹോൾ മസാല പൊട്ടിച്ച് തന്നെ തൊട്ടിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുരുമുളക് ഉണ്ടായിരുന്നു, പിന്നെ കസ്കസ്, സോറി അത് പെരുംജീരകം, ഇതെല്ലാം കൂടി അതിനകത്തോട്ടിട്ട് അതിനുശേഷം പിന്നെ ഇത് ആ എസെൻസ് വാനിലയല്ല പൈനാപ്പിൾ എസെൻസ്, പൈനാപ്പിൾ കിട്ടിയില്ലായിരുന്നു കടയിൽ നിന്ന്, അപ്പോൾ എസെൻസാണ് കിട്ടിയത്, അതും ഇട്ട് അതിനുശേഷം അമ്മ അതിനകത്തോട്ട് ഡാൽഡ പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പം ഡാൽഡയും പൊട്ടിച്ചൊഴിച്ച് ഡാൽഡ ഒഴിക്കുന്ന ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും, നെയ്യുടെയും ഡാൽഡയുടെ എല്ലാം കൂടി ആയപ്പോൾ. അപ്പം ഡാൽഡയും അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മല്ലിയില, ആ വെള്ളത്തിയിട്ട് വെച്ചിരുന്ന മല്ലിയില ആവശ്യത്തിന് എന്ന് പറയുമ്പോൾ രണ്ട് പിടി എങ്ങാണ്ട വരി ഇട്ട അമ്മ രണ്ട് പിടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കും. ഇപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട്
അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഉപ്പ് നോക്കിയിട്ടാണ് പിന്നെ ഉപ്പിട്ടത്. അങ്ങനെ ഞാൻ അമ്മയടുത്ത് എന്തോ പറയുകയാണ്, അമ്മ എന്നെ വീഡിയോയിൽ എടുത്തതെന്നെന്തോ പറഞ്ഞ്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ അടുപ്പ് ശരിയാക്കി അമ്മ അത് അടുപ്പിലോട്ട് വെച്ച്, അടുപ്പിലോട്ട് വെച്ചിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വളരെ സാഹസികമായി എടുക്കാൻ പോയി നിന്നതാണ് മറിഞ്ഞു വീഴാത്ത എൻ്റെ നല്ല സമയം. അങ്ങനെ അതിന് അമ്മ അരിയൊക്കെ ഇട്ട്, അരിയിട്ട് ഗൈസ് സോറി ഞാൻ അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി, അങ്ങനെ മിക്സ് ചെയ്ത് അമ്മ വെച്ച്. അങ്ങനെ അവിടെ നമ്മൾ അരിയൊക്കെ വെച്ചിട്ട് നേരെ മേളിലെ അടുക്കള, അങ്ങനെ പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ച്, ഈ എണ്ണയ്ക്കകത്തോട്ട് ഇപ്പം ഉള്ളി വറുക്കാനാണെന്ന് തോന്നുന്നു. ആ അതെ, ഉള്ളി വറുക്കാനാണ്, ബിരിയാണിക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളി വറുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളി വറുത്ത് വറുക്കാൻ എണ്ണ ചൂടായപ്പോഴത്തേക്ക് ഇട്ടിട്ട് അത് വറുത്തിട്ടും വരും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞത്തേക്ക് ഉള്ളിയൊക്കെ സെറ്റായി വന്ന് നല്ല കറക്റ്റ് ഗോൾഡൻ കളറിലൊക്കെ കിട്ടി. ഇത് ഞാനാണ് ചെയ്തത്, ഇതുകൊണ്ടായിരിക്കും ഗോൾഡൻ കളർ കിട്ടി. അപ്പോൾ ഞാൻ അത് ചെയ്ത് ക്ഷീണിച്ചതുകൊണ്ട് അമ്മ എനിക്ക് ജ്യൂസ് അടിച്ചു തന്ന്, അങ്ങനെ ഞാൻ അതും കുടിച്ച് അവിടെ നിന്നപ്പോഴത്തേക്ക് അമ്മ അടുത്ത പാത്രം വെച്ച് അതിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്ത്. അതെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ഫ്രൈ ഒന്നും ആക്കത്തില്ല, ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ പിടിച്ച് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതി. അങ്ങനെ ഫ്രൈ ആക്കിയെടുത്ത് മസാല ഇട്ട് ഒരു അരമണിക്കൂർ വെച്ചിരുന്നു. അതിന് ശേഷമാണ് എടുത്ത് ഇതിനകത്ത് ഇട്ടത്. പിന്നെ കുറേശ്ശെ ആയിട്ട് ഇട്ട്, അപ്പം ഈ ഇതിനകത്ത് തന്നെ ഇട്ടുകൊണ്ടിരുന്നത്, അപ്പോൾ കുറച്ച് സമയം അധികം എടുത്തായിരുന്നു. അപ്പം ആ പാത്രത്തിൽ തന്നെ അമ്മ ചെയ്ത്, അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രൈ എല്ലാം ആയി, ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് പീസ് ആവശ്യത്തിന്. അങ്ങനെ ഞാൻ ജസ്റ്റ് അത് അമ്മ അവിടെ വെച്ചിട്ട് അമ്മ വേറെന്തോ പണിക്ക് പോയ സമയത്ത് ഞാൻ സാലഡ് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് സാലഡിന് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാലഡ് ഇല്ലാത്ത ബിരിയാണി കഴിക്കാൻ നമുക്ക് ടേസ്റ്റ് ഒന്നും തോന്നത്തില്ലല്ലോ. പിന്നെ എനിക്ക് കുക്കുംബർ ഇടുന്ന സാലഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ കുക്കുംബർ കിട്ടിയില്ല. കുക്കുംബർ വാങ്ങിക്കാൻ ഞാൻ പറയാൻ മറന്നുപോയി, അതാണ് സത്യം. കിട്ടാത്തത് കൊണ്ടല്ല, കുക്കുംബർ ഈ കടയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു വിടാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തൈരും തക്കാളിയും സവാളയായിട്ട് കട്ട് ചെയ്ത് നല്ല ചോപ്പ് ചെയ്തെടുത്ത്, ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് രണ്ടും. അപ്പം നല്ല പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടും. നേരത്തെ പറഞ്ഞുള്ള കട്ട് ചെയ്യുന്നത് എനിക്കൊരു വീക്ക്നെസ്, അതുകൊണ്ട് കട്ടിങ് എല്ലാം ഞാൻ ഏറ്റെടുക്കും. അങ്ങനെ ഞാൻ നേരെ പോയിട്ട് ഇതിനെ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് ചെരുവത്തിനകത്തിട്ട് എല്ലാം കൂടി തൈരിനകത്ത് മിക്സ് ചെയ്തെടുക്കും. പിന്നെ അതിനെയെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തൈരെടുത്ത്, തൈര് അമ്മ ഉണ്ടാക്കിയത്, അപ്പം നല്ല പുളിയുണ്ട്, നല്ല ഭയങ്കര ടേസ്റ്റ് ഉള്ള തൈരായിരുന്നു. അങ്ങനെ തൈരിൻ്റെ ആവശ്യത്തിനെടുത്ത് ആ തക്കാളിയുടെയും ഉള്ളിയുടെയും മിക്സിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനെ നല്ലപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടണേ, ഉപ്പിടുന്ന നേരം പറയാൻ മറന്നുപോയി എപ്പോഴും. ഉപ്പിട്ട് നല്ലപോലെ നമുക്ക് എത്രത്തോളം വേണം, പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ചൊക്കെ പാടുപെട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞാൽ എൻ്റെ ട്രൈപ്പോഡ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിനെ കയ്യിൽ വെച്ച് എൻ്റെ ഫോണിൽ നിന്ന് കയ്യിൽ വെച്ചിട്ട് അമ്മ വേറെ പണിയിലൊക്കെ ആയതുകൊണ്ട് വിളിക്കാനും പറ്റത്തില്ല, ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തന്നെ അതിനെ മിക്സ് ചെയ്തൊക്കെ ഒന്ന് എടുത്ത് അങ്ങനെ നല്ലപോലെ മിക്സാക്കി എടുത്ത്, അപ്പോഴത്തേക്ക് ചരിവും ഫോണും എല്ലാം കൂടി കിടന്ന് ഷേക്ക് ആകുമ്പോഴത്തേക്ക് എനിക്ക് വിഷമം വന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് അങ്ങ് നിർത്തി വെച്ച് അങ്ങനെ പിന്നെ കുഴപ്പമില്ലാന്ന് കരുതി പിന്നെ കാണിക്കാമെന്ന് കരുതി. അങ്ങനെ അമ്മ പിന്നെ വന്ന് ചിക്കൻ കറി വയ്ക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ എടുത്തൊഴിച്ച് ഒരു ഉരുളി എടുത്തത് ഉരുളിക്കകത്തോട്ട് ഒഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക്, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത്. അമ്മയ്ക്ക് ഈ പേസ്റ്റ് ആക്കുന്നതും ചതയ്ക്കുന്നതും ഒന്നും ഇഷ്ടമല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ക്രഷോ ഒന്നും ഇഷ്ടമല്ല. അപ്പോഴത്തേക്ക് അരിഞ്ഞ് തന്നെ കൊടുക്കണം. അപ്പം ഞാൻ അരിഞ്ഞ് തന്നെ കൊടുത്ത് എന്നിട്ട് അതിന് അതിനകത്തോട്ടിട്ട് ഈ പച്ചക്കറികളെല്ലാം കൂടി അതിനകത്തോട്ടിട്ട് നല്ലപോലെ ഇപ്പം സോർട്ട് ചെയ്തെടുക്കും. ജസ്റ്റ് സോർട്ടല്ല, നല്ലപോലെ സോർട്ട് ചെയ്തായിരുന്നു, അത്യാവശ്യം സമയമെടുത്ത് സോർട്ട് ചെയ്തെടുത്ത് അങ്ങനെ സോർട്ട് ചെയ്യാനായിട്ട് അത് വയ്ക്കുക.
പിന്നെ അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഗരം മസാല പിന്നെ കുറച്ച് ആവശ്യത്തിന് കുരുമുളക് കുരുമുളക് ക്രഷ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതിനെയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വേവിക്കാനായിട്ട് വെച്ച് അങ്ങനെ പിന്നെ ഇതിനെ മസാലയൊക്കെ ഇട്ട് വെച്ച് കുറേ കഴിഞ്ഞപ്പോൾ അത് റെഡിയായി അങ്ങനെ അമ്മ ദം ചെയ്യാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ചോറിനെല്ലാം മാറ്റി അതിനകത്തോട്ട് കുറച്ച് ബേസിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കണം സ്പ്രെഡാക്കിയതിന് ശേഷം അമ്മ അതിനകത്ത് ആ നെയ്യുടെ കുപ്പി ബാക്കി വന്ന നെയ്യും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ ഇപ്പം മിക്സ് ചെയ്ത് വെച്ചവിടെ അതിന് ശേഷം അതിനകത്തോട്ട് റൈസ് ഇട്ട് കൊടുത്ത് ആദ്യത്തെ ലെയറായിട്ട് റൈസ് നെയ്യ് പിന്നെ രണ്ടാമത്തെ ലെയറായിട്ട് റൈസ് റൈസ് അത്യാവശ്യം ആ ലെയറിന് വേണ്ട അത്രയും ഫില്ല് ചെയ്ത് കൊടുത്ത് പിന്നെ ഇതാണ്ട് ഞാൻ പറഞ്ഞ ആ മിക്സ് നെയ്യും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്ന മിക്സ് ജസ്റ്റ് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് അതിനെ ഡ്രോപ്പായിട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് പിന്നെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കൊരു പ്രത്യേക ഭംഗി വരും അല്ലാതെ റൈസിൽ മഞ്ഞളിട്ട് വേവിച്ചില്ലായിരുന്നു പിന്നെ ചിക്കൻ്റെ കറി എടുത്തിട്ട് അതിനകത്ത് ആവശ്യത്തിന് ദം രണ്ട് സെക്കൻഡ് ലെയറായിട്ട് ഇട്ട് തേർഡ് ലെയറായിട്ട് ഗീ റൈസ് ചിക്കൻ ഇത് തേർഡ് ലെയറായിട്ട് ഇട്ട് കൊടുത്ത് അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ചിക്കൻ ഇട്ട് കൊടുത്ത് കാരണം നമുക്ക് അടുത്ത ലെയറായിട്ട് റൈസ് ഇടാനുള്ളതാണ് അപ്പം ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ലെയറായിട്ട് ഇടുന്നുള്ളു അപ്പോഴത്തേക്ക് ഇതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഗ്രേവി ഇത് ഞാൻ പറഞ്ഞ് ഒഴിപ്പിച്ചതാണ് ഈ ഗ്രേവി കുറച്ച് ഒഴിപ്പിച്ച് ഗ്രേവിയും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നാലാമത്തെ ലെയറായിട്ട് പിന്നെ റൈസ് മിക്സ് ചെയ്ത് ഇത് ഫൈനൽ ലെയറാണ് റൈസിൻ്റെ ഫൈനൽ ലെയറാണ് അങ്ങനെ റൈസ് മിക്സ് ചെയ്ത് ദം ചെയ്യാനായിട്ട് ലെയർ ചെയ്ത് മിക്സല്ല ലെയർ ചെയ്ത് പിന്നെ അടുത്തായിട്ട് അതിൻ്റെ മുകളിലായിട്ട് എന്തൊഴിച്ചു കൊടുത്ത പൈനാപ്പിൾ എസൻസ് തന്നെ പിന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ നല്ലൊരു മണം കിട്ടും പൈനാപ്പിളിൻ്റെ പൈനാപ്പിൾ കിട്ടാത്തതുകൊണ്ടാണ് എസൻസ് ഉപയോഗിച്ചത് പിന്നെ ആ മിക്സ് ഒഴിച്ചു കൊടുത്ത് ഗീയുടെയും ടേമറിക്കിൻ്റെയും ആ മിക്സ് ഒഴിച്ചു കൊടുത്ത് അത് ഫൈനൽ ലെയറിൽ ഒഴിച്ചു കൊടുത്ത് എല്ലാ ലെയറിലും അത് ഒഴിച്ചു കൊടുക്കണമായിരുന്നു അങ്ങനെ അതും ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഉള്ളി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉള്ളി ഇപ്പം ഗോൾഡൻ കളർ കാണാനില്ല പക്ഷേ അത് ഗോൾഡൻ കളറാണ് അത് ക്യാമറയുടെ പ്രശ്നമായിരിക്കും ഗോൾഡൻ കളറായിട്ട് തോന്നാത്തത് ഒരുമാതിരി കരിഞ്ഞണക്കിരിക്കുന്നത് പക്ഷേ അല്ല ഗോൾഡൻ കളറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പിന്നെ മല്ലിയില പുതിനയില മിക്സ് കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഫൈൻ ചുവപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിനെയും കൂടി ഇട്ട് കൊടുത്ത് ഗാർണിഷൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഗാർണിഷ് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി വന്നതിന് അപ്പോൾ തന്നെ കഴിക്കാൻ തോന്നും പക്ഷേ അമ്മ അപ്പോഴും തരാത്തത് കൊണ്ട് ഞാൻ പിന്നെ ചോദിച്ചില്ല അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് അമ്മ നേരെ അതിനെ ദമ്മ് ചെയ്യാനായിട്ട് അടുപ്പിനകത്തോട്ട് കൊണ്ടുവച്ച് അങ്ങനെ പാവം അമ്മ അതിനെ പൊക്കിയെടുത്ത് അടുപ്പിനകത്ത് കൊണ്ടുവച്ച് എന്നിട്ട് പിന്നെ എന്ത് അടച്ചു വെച്ച് അടച്ചു വെച്ചിട്ട് ഇപ്പം വീട്ടിൽ അരകല്ലിൻ്റെ കുഴവയും കൊണ്ടുവരും അമ്മ അതിൻ്റെ മുകളിൽ വെയിറ്റ് വയ്ക്കാൻ ഇടികല്ല് വയ്ക്കാൻ പറ്റുമ്പോൾ അമ്മയ്ക്ക് പറ്റത്തില്ല അത് തന്നെ വയ്ക്കണം വെയിറ്റ് പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് ഇത് തന്നെ എടുത്തുകൊണ്ട് വന്ന് വെച്ച് ഇതിനെ എടുത്തുകൊണ്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചുറ്റും ഇപ്പം കനലുവാരി ഇട്ട് കൊടുക്കും കനലിപ്പയിടും അങ്ങനെ കനൽ നല്ല കനലൊക്കെ ഫില്ല് ചെയ്ത് കനലൊക്കെ ഫില്ല് ചെയ്തിട്ട് അതിനെ പിന്നെ ദമ്മ് പൊട്ടിച്ച്
അത് പൊട്ടിച്ചപ്പോൾ ഒക്കെ നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ എന്തുമ്പോൾ പൊട്ടിച്ചമ്മ മിക്സ് ചെയ്ത് അടുത്ത പാത്രത്തിലോട്ട് മാറ്റിയപ്പോഴേ ഞാൻ സ്പൂണിനകത്ത് നിന്ന് കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അത്രയും നേരം ഞാൻ ക്ഷമിച്ചു, അത് നിങ്ങൾ ആലോചിക്കണം, ഞാൻ കുറേ നേരം ക്ഷമിച്ചു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് അമ്മ തമ്മ പൊട്ടിച്ചത് ഞാനൊരു സ്പൂണിൻ്റെ വായിലാക്കുകയും ചെയ്തു. ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, ലവ് യു ഓൾ.